സനാതന ധർമ്മം എന്നും നാനാത്വത്തെ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ടെന്ന് മാതാ അമൃതാനന്ദമയി ദേവി പറഞ്ഞു. ഋഷിമാർ നാനാത്വത്തിൽ വൈരുദ്ധ്യം കണ്ടിട്ടില്ല, അതിനെ നിഷേധിച്ചിട്ടുമില്ല. നാനാത്വത്തിൽ ഏകത്വം ദർശിക്കാൻ ഋഷിമാർ പഠിപ്പിച്ചു. ആ കാഴ്ചപ്പാടിൽ വിദ്വേഷമില്ല, പകയില്ല, ദുഃഖമില്ല, ക്രോധമില്ല. എല്ലാവരിലും എല്ലാറ്റിലും നന്മ മാത്രം ദർശിക്കാനാണ് അത് പഠിപ്പിക്കുന്നത് എന്നും മാതാ അമൃതാനന്ദമയി ദേവി തൻ്റെ 70-ാം ജന്മദിന സന്ദേശത്തിൽ പറഞ്ഞു. സൃഷ്ടിയുടെ സൗന്ദര്യം നാനാത്വത്തിലാണ്. സനാതനധർമ്മം എന്നും നാനാത്വത്തെ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ഋഷിമാർ നാനാത്വത്തിൽ വൈരുദ്ധ്യം കണ്ടിട്ടില്ല, അതിനെ നിഷേധിക്കുകയും ചെയ്തിട്ടില്ല. കാരണം പലതായി കാണുന്നുവെങ്കിലും എല്ലാം ഒന്നിൻ്റെ തന്നെ വിവിധ നാമങ്ങളും രൂപങ്ങളും ആണെന്നറിയുകയും അനുഭവിക്കുകയും ചെയ്തവരായിരുന്നു അവർ. ഒരു പൂന്തോട്ടത്തിൽ അനേകം വർണ്ണത്തിലും നിറത്തിലും ആകൃതിയിലുമുള്ള പുഷ്പങ്ങളുണ്ടാകും. പക്ഷേ തേനീച്ച എല്ലാറ്റിൽ നിന്നും തേൻ മാത്രം നുകരുന്നത് പോലെ നാനാത്വത്തിൽ ഏകത്വം ദർശിക്കാൻ ഋഷിമാർ നമ്മളെ പഠിപ്പിച്ചു. ആ കാഴ്ചപ്പാടിൽ വിദ്വേഷമോ പകയോ ഇല്ല, ദുഃഖവും ക്രോധവുമില്ല. എല്ലാവരിലും എല്ലാറ്റിലും നന്മ മാത്രം ദർശിക്കുന്നു, മാതാ അമൃതാനന്ദമയി ദേവി ഓർമ്മിപ്പിച്ചു. പ്രകൃതി അല്ലെങ്കിൽ ഈശ്വരശക്തി നമ്മെ പല നല്ല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങിയതാണ്. അവയൊക്കെ നല്ല വിധത്തിൽ പഠിച്ചിരുന്നുവെങ്കിൽ നാം ഇന്ന് നേരിടുന്ന പല സങ്കീർണ പ്രശ്നങ്ങളും ഒഴിവാക്കാമായിരുന്നു. മനുഷ്യൻ മനുഷ്യനുമായി സഹകരിച്ചു നീങ്ങണം, പ്രകൃതിയുമായി സൗഹൃദം സ്ഥാപിക്കണം, ഈശ്വരശക്തിയുമായി സഹവാസം പുലർത്തണം. ഈ മൂന്ന് കാര്യങ്ങളും കുറച്ചെങ്കിലും പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും അത് ബാധിക്കുമെന്ന് അമ്മ ഓർമ്മിപ്പിച്ചു. നമ്മൾ പരാശ്രയത്തിൽ കത്തേണ്ട മെഴുകുതിരിയല്ല, സ്വയം ജ്വലിക്കേണ്ട സൂര്യനാണെന്ന് അമ്മ പറഞ്ഞു. നമ്മുടെ പ്രവൃത്തിയും ചിന്തയും തമ്മിൽ ഒരു വിടവ് വേണം. ഒരു നിമിഷത്തെ തെറ്റായ വാക്കോ പ്രവൃത്തിയോ മതി നമുക്കും ലോകത്തിനും നാശമുണ്ടാക്കാൻ. അതുകൊണ്ട് എന്തു പറയുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ബോധവാന്മാരായിരിക്കണമെന്നും അമ്മ ഓർമ്മിപ്പിച്ചു. മാതാ അമൃതാനന്ദമയിയുടെ സപ്തതി ആഘോഷങ്ങൾക്ക് വേദിയായത് കൊല്ലം വള്ളിക്കാവ് അമൃതപുരി ആശ്രമത്തിലെ അമൃത വിശ്വവിദ്യാപീഠം ക്യാമ്പസാണ്. ജന്മദിനമായ സെപ്റ്റംബർ 27-നാണ് എല്ലാ വർഷവും ആഘോഷമെങ്കിലും ഇക്കുറി അത് ജന്മനക്ഷത്രമായ കാർത്തിക നാളിലേക്ക് മാറ്റുകയായിരുന്നു. കൊറോണ മൂലം കഴിഞ്ഞ 3 വർഷവും വിപുലമായ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയിരുന്നു. അതിനാൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അമ്മയുടെ നിരവധി ഭക്തരാണ് ഈ ജന്മദിനാഘോഷങ്ങൾക്കായി എത്തിയിരുന്നത്. സപ്തതി ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി ജീവകാരുണ്യ പദ്ധതികൾക്കും പുതിയ സേവന പദ്ധതികൾക്കും അമൃതാനന്ദമയി മഠം രൂപം നൽകിയിട്ടുണ്ട്. പ്രകൃതി സംരക്ഷണ സന്ദേശവുമായി ഐക്യരാഷ്ട്രസഭയിലെ 193 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അമ്മയുടെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സേവനത്തിന്റെയും ത്യാഗത്തിന്റെയും മൂർത്തീഭാവമായ അമ്മ ഇന്ത്യയുടെ ആത്മീയ പാരമ്പര്യത്തിന്റെ വാഹകയാണെന്ന് ജന്മദിന ആഘോഷ ചടങ്ങിൽ വീഡിയോ സന്ദേശത്തിലൂടെ ആശംസ അർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആരോഗ്യ മേഖലയോ വിദ്യാഭ്യാസ മേഖലയോ ആകട്ടെ, അമ്മയുടെ മാർഗനിർദ്ദേശത്തിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും മനുഷ്യ സേവനത്തിനും സാമൂഹിക ക്ഷേമത്തിനും പുതിയ ഉയരങ്ങൾ നൽകി. അമ്മയ്ക്ക് ലോകമെമ്പാടും അനുയായികളുണ്ട്. അവർ എല്ലായ്പ്പോഴും ഭാരതത്തിന്റെ പ്രതിച്ഛായയും വിശ്വാസ്യതയും ശക്തിപ്പെടുത്തി. വികസനത്തോടുള്ള ഭാരതത്തിന്റെ മാനുഷിക കേന്ദ്രീകൃത സമീപനത്തിന്റെ പ്രതിഫലനം കൂടിയാണ് അമ്മ. അമ്മയുമായി 30 വർഷത്തിലേറെയായുള്ള ബന്ധത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. കച്ചിലെ ഭൂകമ്പത്തിന് ശേഷം വളരെ കാലം അമ്മയോടൊപ്പം പ്രവർത്തിക്കാനായി. അമ്മയുടെ 60-ാം പിറന്നാൾ അമൃതപുരിയിൽ ആഘോഷിച്ചത് പ്രധാനമന്ത്രി ഓർത്തു. ഇന്നും അമ്മയുടെ ചിരിക്കുന്ന മുഖത്തിന്റെയും സ്നേഹനിർഭരമായ പ്രകൃതത്തിന്റെയും ഊഷ്മളത പഴയതുപോലെ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ അമ്മയുടെ പ്രവർത്തനങ്ങളും ലോകത്തിൽ ചെലുത്തിയ സ്വാധീനവും പല മടങ്ങ് വളർന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി ഹരിയാനയിലെ ഫരീദാബാദിൽ അമ്മയുടെ സാന്നിധ്യത്തിൽ അമൃത ആശുപത്രി ഉദ്ഘാടനം ചെയ്തതും അനുസ്മരിച്ചു. ഭാരതത്തിന്റെ നിയമനിർമ്മാണ സഭ നാരീശക്തി വന്ദൻ നിയമം പാസാക്കി. സ്ത്രീകൾ നയിക്കുന്ന വികസനം എന്ന സങ്കല്പവുമായി മുന്നോട്ടു പോകുന്ന ഭാരതത്തിനു മുന്നിൽ അമ്മയെപ്പോലുള്ള പ്രചോദനാത്മക വ്യക്തിത്വങ്ങളുണ്ട്. അമ്മയുടെ ഭക്തർ ലോകമെമ്പാടും സമാധാനവും പുരോഗതിയും പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രവർത്തനങ്ങൾ തുടരുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. റീജിയണൽ ഡെസ്ക്, കേരള ലൈഫ്.
Thank you.